ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം പരിപ്പുട്ടൻ. അപ്പോൾ പരിപ്പുട്ടൻസ് ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ വീഡിയോ ചെയ്യണത് ഈ ജോലി കഴിഞ്ഞിട്ട് ഓഫുള്ള ദിവസം അങ്ങനെയൊക്കെ പുറത്തു പോയിട്ടൊക്കെയാണ് വീഡിയോ എടുക്കാറും ചെയ്യാറൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കോവിഡ് പ്രോട്ടോകോൾ കാരണം ഇപ്പോൾ അക്കോമഡേഷൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പോകാനുള്ള സമയം ഒരു മണിക്കൂറാക്കി കുറച്ച് കമ്പനി. അപ്പോൾ അതുകൊണ്ട് പോകാനായിട്ടുള്ള ഓപ്ഷൻസ് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് അക്കോമഡേഷൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇന്ന് നല്ല ഇന്നല്ല ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ഫോഗിയാണ്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ 21 ഡിഗ്രിയാണ് കാണിക്കുന്നത്. നല്ല തണുപ്പാണ്. സമയം ഇപ്പോൾ ഇവിടെ 9 മണിയായിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ 10:30 ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നല്ല മൊത്തം മഞ്ഞ് തന്നെയാണ്. നല്ല അടിപൊളി കാലാവസ്ഥയാണ്. നമ്മുടെ കൊടൈക്കനാൽ പോലെയൊക്കെ ഞങ്ങൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്നുള്ളൊരു മൈൻഡിൽ നോക്കിയപ്പോൾ കഫറ്റേരിയയിലൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലത്തെ അടിപൊളി മസാലദോശയില്ല അത്. അപ്പോൾ അതെങ്ങനെയുണ്ട് ഫുഡ് എന്നൊക്കെ നോക്കാം. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെമ്പരത്തിയും ചെമ്പരത്തിയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാം. മൊത്തത്തിൽ ഫോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ, വേറെ ഓപ്ഷനില്ല വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് അപ്പോൾ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓർഡർ ചെയ്തേക്കുന്നത് ഒരു പ്യുർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഇതാണ്, അമ്മാസ് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്, ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡുകളാണ്. മസാലദോശ നമ്മളെപ്പോഴും ശരവണ ഭവനിൽ നിന്നാണ് കഴിക്കാൻ അടിപൊളി കിടിലും സാധനങ്ങൾ കിട്ടുക. ഇവിടെ അത്യാവശ്യം കുഴപ്പങ്ങളൊന്നുമില്ല, അടിപൊളി തന്നെയാണ്. പിന്നെ ഡെലിവറി ഇല്ലാത്ത കാരണമാണ്. അപ്പോൾ ഇവിടെ ആനന്ദ് ഇതെല്ലാം തുറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 3 മസാലദോശ, 1 പൊങ്കൽ, പിന്നെ വടയും ഒക്കെയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അതിനൊപ്പം നമ്മുടെ ദോശയുടെ ഒപ്പം സാമ്പാറ്, ചമ്മന്തി, ചട്നി. ടേസ്റ്റ് പിന്നെ പറയൊന്നും വേണ്ട, അടിപൊളി. വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് പിന്നെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, അടിപൊളിയായി. ഞാനും ഇത് പറയാം. ഈ പൊങ്കൽ ഞാൻ ഇതിവിടെയും കഴിച്ചിട്ടില്ല, എങ്ങനെയുണ്ട് സംഭവം നോക്കണോളൂ. ഇത് കൊള്ളട്ടോ, നീ പറഞ്ഞ പോലത്തെ അത്ര പോരൊന്നുമില്ല. റൈസിൽ അടിപൊളിയാണ്. ശരി വയ്ക്കുന്നു. ചമ്മന്തി നോക്കാം. സാമ്പാറ്, സാമ്പാറാ തമിഴ്നാടിൻ്റെ രുചിയുണ്ട് സാമ്പാറിൽ. വട വളരെ ചെറുതാണല്ലോ, മിനി വടയാണ് അതാ. മിനി വടയാണ് വട. ക്ലോസ് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വരിയുന്നത്. മസാല ചെപ്പിച്ചോക്കട്ടോ. മസാല ദോശ സൂപ്പറാണ്. തൃശ്ശൂർ രാധാകൃഷ്ണൻ എന്ന് കഴിക്കണ ഒരു ഫീലുണ്ട്. മെയിനായിട്ട് അറ്റ്മോസ്ഫിയറല്ലേ
എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ തോന്നും ഒരു ദിവസം മഞ്ഞത്തിരുന്നിട്ട് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടാവും. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് എടുത്തതാ. വീഡിയോയിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് മസാലദോശ മാത്രം പറഞ്ഞോളൂ മെയിനായിട്ട്. അത് അങ്ങനെ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും കാണാൻ വെച്ചാൽ നമ്മുടെ ദേശീയ ഭക്ഷണമാണ് മസാല ദോശയും പൊറോട്ടയും. അത് കിട്ടിട്ടൊരു കളിയില്ല. കോഫി ഹൗസിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഓർഡർ ചെയ്യുന്ന സാധനം ഇതാണ് മസാല ദോശ. അതായത് വെജ് റെസ്റ്റോറൻറ്റിൽ പോയാലും മസാല ദോശ കിട്ടിട്ടൊരു കളിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാല ദോശ പിടി. ഞങ്ങൾ ഓഫ് ഹൗസൊക്കെ മസാല ദോശ തന്നെയാണ് കഴിക്കാറ് കൂടുതലും. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ വീഡിയോ വരാത്തതിന്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്കമടച്ചു പുറത്തേക്ക് പോകാനുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മണിക്കൂറിന്റെ കേസ് അലോചിയുള്ള ഒരു മണിക്കൂർ. അപ്പൊ ആ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് പോയിട്ട് ഒരു വീഡിയോ എടുത്ത് ഓടി വരാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോ വീഡിയോസ് ഒക്കെ നിർത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ കൊറോണയൊക്കെ ഒന്ന് സെറ്റായിട്ട് നാട്ടിൽ വരുമ്പോൾ എന്തായാലും വീഡിയോൻ്റെ കളിയാവും. എന്തായാലും ഇപ്പം ഇങ്ങനെയൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഫിനിഷ് ചെയ്തിട്ട് കാണാൻ അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോയിലത്തെ വിശേഷങ്ങൾ. നമുക്കിനി ഒരു അടിപൊളി വീഡിയോസ് ആയിട്ട് പിന്നെ കാണാതെ ഇപ്പോൾ ഇവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി പുറത്തേക്കൊക്കെ പോയി തുടങ്ങി കഴിഞ്ഞാൽ സാധാരണ വീണ്ടും വീഡിയോകൾ വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അക്കോമഡേഷൻ. അങ്ങനെ അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരായിരിക്കും. സൈനിങ് ഓഫാണ് നിങ്ങളുടെ സ്വന്തം പരിപ്പൂട്ടാൻ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാം.